ബ്രോ ഹായ് ബ്രോ. നമ്മൾ ഇരിക്കുമ്പോഴേ ബ്രോന് കാല് ഇടയിൽ വരുന്ന പ്രശ്നം വരുന്നുണ്ടോ? കാല് ഇതിൽ ഇടയിൽ വരുന്ന പ്രശ്നം വരുന്നുണ്ടോ? ഞാൻ കയറുന്നപ്പോഴത്തേക്കും കാലിൻ്റെ ഇടയിലാണ് വരുന്നത്. അങ്ങനത്തെ അല്ല നമ്മൾ കാല് കുത്തിയിരിക്കൂലേ? കാല് കുത്തുമ്പോൾ ഇടയിലല്ല വരുന്നേ. അപ്പോൾ ഞാൻ ചോദിച്ച ഫുഡ് പാക്സിൻ്റെ മറ്റേ ബ്രേക്കിൻ്റെ ഇടയിലായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. ഹലോ യൂട്യൂബ്, വെൽക്കം ടു അനദർ വീഡിയോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഒരു റൈഡ് റിവ്യൂവും കാര്യങ്ങളൊന്നും അല്ല. നമ്മളിന്ന് ജസ്റ്റ് നമ്മുടെ 390 പുതിയ KTM Duke 390യുടെ ലോഞ്ചിന് പോവാണ്. നമ്മുടെ കൊച്ചിയിൽ ലോഞ്ചാണെന്ന്. അപ്പോൾ അതെ നമ്മുടെ കൂടെ ഒരു R15 V4 കൂടി ഉണ്ട്. ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്. ഇപ്പോൾ ഞങ്ങൾ ആക്ച്വലി വൈകി 4 PM ആക്ച്വലി ലോഞ്ച്. നമ്മളിപ്പോൾ അറൗണ്ട് 5 ആയി. കാരണം തുടക്കം കുറേ വർത്താനമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വൈകിയാണ് ഇറങ്ങിയത്. സോ ബാക്കി കാര്യങ്ങൾ ഞാൻ അവിടെ എത്തിയിട്ട് പറയാം. ഗൈസ് നമ്മൾ എത്താറായി. തിരക്കാണ് ഗൈസ്. നിറച്ചു വണ്ടി. സൈഡിലിടാം. ഇവിടെ ഭയങ്കര ക്രൗഡാണ്. ഇവിടെ 250 ഉണ്ട്, 390 ഉണ്ട്. ജസ്റ്റ് 250 കാണിച്ചു തരാം. ഇതാണ് 250. ഒറ്റനോട്ടത്തിൽ രണ്ടും ഒരേപോലെ ഇരിക്കും, പക്ഷേ ചെറിയ വ്യത്യാസമുണ്ട്. നമ്മുടെ 390ക്ക് മാത്രമാണ് ഇവിടെ ഒരു DRലും കാര്യങ്ങളൊക്കെ വരുന്നത്. കണ്ടോ, ഒരു DRൽ വരുന്നുണ്ട്. അത് 250ക്ക് ഉണ്ടാവില്ല. പിന്നെ ഒരു ടാങ്കിൽ നമുക്ക് 390ക്ക് ഒരു വെൻറ്റ് പോലെ വരുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ആണ് ഈ ഒരു ടാങ്ക് ഷോട്ട് എന്ന് പറയുന്നത്. കണ്ടാലും മനസ്സിലാവും. കുറച്ചും കൂടി ഒരു ഹെഡ് വരെ വന്നിരിക്കുന്നുണ്ട്. ഇതാകുമ്പോഴത്തേക്ക് അത്രയും വന്നിരിക്കുന്നില്ല. അങ്ങനെ നോയ്സാണ്, സോറി. ഇവിടെ 390യുടെ വേറൊരു കളേഴ്സുണ്ട്. ഒരു ഫുൾ ഓറഞ്ച് കളർ. സീറ്റും നമുക്ക് ഓറഞ്ച് തന്നെ വരുന്നത്. ഭയങ്കര ഓറഞ്ച് മയമാണ്. പിന്നെ നമുക്കിവിടെ ഒരു ഡ്യൂക്ക് 250 വരുന്നുണ്ട്. പക്ഷേ ഡ്യൂക്ക് 250ക്ക് നമുക്ക് ഓൾഡ് RCയിൽ വരുന്ന ആ ഒരു കൺസോൾ തന്നെ വരുന്നത്. കുറച്ചും കൂടി റിവൈസ് ചെയ്ത പോലെ വന്നുണ്ട്. കൊള്ളാം. ഒറ്റ മോഡത്തിൽ പഴയത് വെച്ച് നോക്കുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. കുറച്ചും കൂടി ബീഫിയർ ആയിട്ടുണ്ട്. നമ്മുടെ BS3 നിന്ന് BS4 ഒരു ജമ്പ് ഉണ്ടായില്ലേ, അതുപോലെ തന്നെയാണ് തോന്നുന്നത്. BS4 ഇട്ട് BS 6.2 വരുമ്പോഴത്തേക്കും നല്ലൊരു വ്യത്യാസമുണ്ട്. പഴയതായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, കംപ്ലീറ്റ്ലി വ്യത്യാസമുണ്ട്. ഫ്രെയിം തൊട്ട് സ്വിങ്ങും അലോയ് സസ്പെൻഷൻ പഴയതായിട്ട് ഒന്നും ഷെയർ ചെയ്യുന്നില്ല. കംപ്ലീറ്റ്ലി ന്യൂ ആണ്. ഓക്കെ, ഈവൻ ടെയിൽ പോലും കംപ്ലീറ്റ് വ്യത്യാസമുണ്ട്. പിന്നെ സീറ്റ് ഹൈറ്റ് കുറച്ചെന്നാണ് പറയുന്നത്. 835 820 810 എങ്ങാണ്ട് ആക്കിയെന്ന് പറയുന്നുണ്ട്. സീറ്റ്സൊക്കെ വളരെ വെൽ ലേ ഔട്ട് എന്നിട്ട് തോന്നുന്നുണ്ട്. ഇപ്രാവശ്യം സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഗ്രാബറിൽ വരെ മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതിൻ്റെ സഫ്രെയിം വരുന്നത് അലുമിനിയമാണ്. ബിൽഡിൻ നല്ലൊരു ഫിനിഷുണ്ട്. ക്രൗഡാണ്. നമുക്ക് ജസ്റ്റ് ഫ്രീ ആകുമ്പോൾ ഒന്ന് കാണിച്ചു തരാം. 390യുടെ ചുറ്റുമാണ് ആൾക്കാർ. ഇതാണ് 390, ആ ഒരു ലോഞ്ച് കളർ. പിന്നെ അതൊരു മേജർ വ്യത്യാസം, നമ്മുടെ കാലിപ്പർ അപ്പുറ സൈഡായിരുന്നു, അത് ഇപ്പുറത്തേക്ക് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ RCയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആ ഒരു സെയിം റോട്ടറിയിലും വരുന്നുണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വീൽസ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഡീറ്റെയിൽ ആണ്, ഇവിടെ ബൈബ്രി ആയിരുന്നു നേരത്തെ, അത് മാറി ബൈബ്രീൻ്റെ ലോഗോ മാത്രമായിട്ടുണ്ട്. പിന്നെ സസ്പെൻഷനൊക്കെ WPയുടെ എപെക്സ് ആയിട്ടുണ്ട് രണ്ടിനും, 250ക്കും 390ക്കും. പിന്നെ ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ നമ്മുടെ റിയർ സസ്പെൻഷൻ ഇങ്ങനെ കുറച്ചും കൂടി ഓഫ്സെറ്റാണ്. സെൻറ്ററിലല്ല, കുറച്ചും കൂടി റൈറ്റ് സൈഡായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ, അത് അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ എഞ്ചിൻ്റെ അവിടെ LC4 എന്ന് കേട്ടിട്ടുണ്ട്. അതിനർത്ഥം ലിക്വിഡ് കൂൾഡ് 4 വാൽവ് കോമ്പാക്ട് എഞ്ചിൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഭയങ്കര ക്രൗഡാണ്. എന്തെങ്കിലും പഴയത് വെച്ച് നോക്കുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. നല്ല മസ്കുലറായിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു ടാങ്കൊക്കെ ആണെങ്കിലും നന്നായിട്ട് വലുതായിട്ടുണ്ട്. ഇത് മെറ്റലാണ്, ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് ആയിരുന്നേ. മൊത്തത്തിൽ നല്ല മസ്കുലറായിട്ടുണ്ട്. ശരിക്കും ഒരു പ്രോപ്പർ 400cc ലുക്കായിട്ടുണ്ട്. ഇപ്പോൾ കൺസോൾ ഒന്ന് കാണിച്ചു തരാം. ഒരു ഡ്യൂക്ക് 250യുടെ കൺസോളാണ്. കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. പഴയത് വെച്ചൊക്കെ നല്ല വ്യത്യാസമുണ്ട്. നമുക്കിവിടെ ഇതാണ് നമ്മുടെ 250 ആൻഡ് 390. ആക്ച്വലി ഞാനിപ്പോൾ ഉള്ളത് വൈറ്റില ഷോറൂമിലാണ്. ഇവിടെ കൊച്ചി വൈറ്റിലയിലാണ്. സീറ്റ്സൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ഒരു ഓറഞ്ച് കളർ. ഐ തിങ്ക് ആ ഒരു സീറ്റ് കുറച്ച് ഓവറാണ്. ഓറഞ്ച് സീറ്റ് ഒഴിവാക്കായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ടാങ്കും അതും കൂടി ഭയങ്കര ഓവറായിട്ട് തോന്നി. അപ്പാർട്ട് ഫ്രം ദാറ്റ് ബൈക്ക് ലുക്ക് വെരി സണ്ണി, അടിപൊളി.
സോ ഗൈസ് ഒരു പ്രോപ്പറായിട്ട് വീഡിയോ കിട്ടുന്നില്ല. കൺസോൾ ഒന്ന് കാണിച്ചു തരാം. ഡ്യൂക്ക് 390യുടെ വാവ്, പക്ഷെ എൻ്റെ മോനെ കൺസോൾ കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. വാവ്, ബൈക്കിൻ്റെയൊക്കെ നോക്കിയാൽ നമ്മൾ ഹൈ എൻഡ് ബൈക്സിൽ കണ്ടുവരുന്ന പോലത്തെ സെറ്റിങ്സാണ് ഇവിടെ കാണിക്കുന്നത്. എൻ്റെ മോനെ ക്വിക്ക് ഷിഫ്റ്റ് ലൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ട്രാക്ഷൻ കൺട്രോൾ, ലോഞ്ച് കൺട്രോൾ ഉണ്ട്. ലോഞ്ച് കൺട്രോൾ ആക്ച്വലി ഇപ്പോൾ ഡിസേബിൾഡ് ആണ്, ഞാൻ അറിഞ്ഞൂടെ. സിസ്കിയസൊക്കെ കംപ്ലീറ്റ്ലി മാറി, പഴയത് വെച്ച് നോക്കുമ്പോൾ കംപ്ലീറ്റ്ലി വ്യത്യാസമുണ്ട്. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. അവിടെ ഏറെക്കുറെ ഡോമിനാർ പോലെയൊക്കെ തോന്നിക്കും, പക്ഷേ നല്ല വ്യത്യാസമുണ്ട്. ഈവൻ മാസ് സിലിണ്ടർ പോലും കംപ്ലീറ്റ്ലി വ്യത്യാസമുണ്ട് കേട്ടോ, നല്ല വ്യത്യാസമുണ്ട്. സൗണ്ടിൽ ചെറിയ മാറ്റമുണ്ട്. ഐഡലിങ്ങിൽ നമ്മുടെ പഴയ ഡ്യൂക്ക് 390യുടെ സൗണ്ട് വരുന്നുണ്ട്, പക്ഷേ റബ് ചെയ്യുമ്പോഴത്തേരും സ്റ്റണ്ണിങ്, അടിപൊളി, രക്ഷയില്ല. സീറ്റ്സൊക്കെ മാറി, ടെയിൽ ലൈറ്റ്, ന്യൂ ടെയിൽ ലൈറ്റ്. പിന്നെ അലൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞു, അലൈസൊക്കെ കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. നമ്മുടെ പുതിയ RCയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അലൈസാണ് ഇതിന് വരുന്നത്. മൊത്തത്തിൽ ഡ്യൂക്ക് 250 ആർഗ്യുമെൻ്റാണ് അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഡ്യൂക്ക് 250യിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഐ മീൻ ഡ്യൂക്ക് 250ലാണ് എനിക്ക് തോന്നുന്നു ഗ്ലോസി ടാങ്ക് വരുന്നത്, ഡ്യൂക്ക് 250യിൽ മാത്രമെന്ന് തോന്നുന്നു. ഒരു തരത്തിലും കോസ് കട്ട് ചെയ്ത് തോന്നുന്നില്ല കേട്ടോ. ഐ മീൻ ബോത്ത് ലുക്സ് ശരിക്കും സ്റ്റണ്ണിങ്. പിന്നെ പ്രൈസ് വരുന്നത് നമുക്ക് 390ക്ക് ഓൺ റോഡ് ആക്ച്വലി ഇവിടെ വരുന്നത് 4,05,000 ആണ്. 250യുടെ പ്രൈസ് പറഞ്ഞില്ല, ജസ്റ്റ് ചോദിക്കാം അവസാനം മുമ്പേ. നമുക്ക് ആക്ച്വലി ഡ്യൂക്ക് 250ക്ക് MRFൻ്റെ ടൈസ് തന്നെയാണ് വരുന്നത്, പഴയൊരു ടൈസാണ്. പക്ഷേ 390ക്ക് ഇവിടെ ഇരിക്കുന്നതിൽ മെറ്റ്സലറാണ് കൊടുത്തേക്കുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ മെറ്റ്സലർ തന്നെ ആകുമെന്ന് എനിക്ക് സംശയമുണ്ട്. ഐ തിങ്ക് ചിലപ്പോൾ ഒരു അപ്പോളോ ആൽഫയിലേക്ക് ആക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കട്ടെ, ഒന്ന് കയറി നോക്കട്ടെ. എടുത്തുതരാം, ഞാൻ വീഡിയോ ലൈവാ. ജസ്റ്റ് ഒന്ന് കയറി എന്ന് കാണിച്ചു തരാം. സീറ്റ് ഹൈറ്റ് കുറച്ചെന്നാണ് അമ്മേ. എടാ ഇപ്പുറത്തൊന്ന്, എൻ്റെ അമ്മ, ഇതാണ് കയറി നിന്നിട്ടുള്ള വ്യൂ. എടാ എടുത്തോ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. പക്ഷെ എൻ്റെ മോനെ രക്ഷയില്ല കേട്ടോ. ഈ വ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപാരം, ഒരു 790 ഒക്കെ റിമൈൻഡ് ചെയ്യുന്ന പോലത്തെ ഒരു സൈസാണ്. ഐ മീൻ ടാങ്ക് എക്സ്റ്റൻഷൻ തന്നെ നോക്കിയാൽ മനസ്സിലാവും, നല്ല സൈസ് ഉണ്ട്. പിന്നെ അഡ്ജസ്റ്റബിൾ റിവേഴ്സ് വരുന്നുണ്ട്, അഡ്ജസ്റ്റബിൾ ക്ലച്ച് വരുന്നുണ്ട്. മൊത്തത്തിൽ കൊള്ളാം, ഒന്നും പറയില്ല, ഇമ്പ്രസീവാണ് മൊത്തത്തിൽ. ഇപ്പുറത്തെ ജസ്റ്റ് ഡ്യൂക്ക് 250യിലും കൂടി ജസ്റ്റ് ഒന്ന് കയറുന്നതാണ് ചേട്ടോ. ഇതിൽ വ്യത്യാസമൊന്നുമില്ല, സെയിം ഫ്രെയിമാണ്. ഒരു കൺസോളും ചെറിയ വ്യത്യാസമുണ്ട്. സീറ്റ് ഹൈറ്റ് വളരെ കുറവാണ് കേട്ടോ. ആദ്യമായിട്ടാണ് KTMൽ ഞാൻ ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാണ്, ഒട്ടും സീറ്റ് ഹൈറ്റ് ഇല്ല വണ്ടിക്ക്. പിന്നെ സസ്പെൻഷൻ ആണെങ്കിൽ ഭയങ്കര സോഫ്റ്റായിട്ട് തോന്നുന്നുണ്ട്. മൊത്തത്തിൽ കൊള്ളാം ശരിക്കും. പഴയ ഡ്യൂക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയുടെ മുകളിൽ ഇരിക്കുന്ന ഒരു ഫീലായിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ട് നമ്മൾ വണ്ടിയുടെ ഉള്ളിൽ ഒരുമാതിരി കുഴിക്കകത്തിരിക്കുന്നൊരു ഫീലുണ്ട്. നിങ്ങൾ നോക്കി, ഈ ഒരു ടാങ്കിൻ്റെ ഒരു ഹൈറ്റ് കൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ ഒരു ലോവർ സീറ്റ് ഹൈറ്റ് ഇല്ല, മൊത്തത്തിൽ ഇതിനകത്തോ മൊത്തത്തിൽ കൊള്ളാം, മാസീവാണ്. ഇതിൻ്റെ കൺസോൾ ഇച്ചിരി ബോറാണ്. ഇത് ഓണാക്കണം, ഓണാക്കിയിട്ട് എല്ലാം കാണിച്ചു തരാം. അതെ, ബൈക്ക് ഇൻഫോ, നാവിഗേഷൻ, ഓഡിയോ പ്ലെയർ, ഇതിൽ വരുന്ന ABS, ബൈക്ക് ഇൻഫോ, ട്രിപ്പ് ഇൻഫോ, നാവിഗേഷൻ, ഓഡിയോ പ്ലെയർ ഒക്കെ ഉണ്ട്. ലാപ്പ് ടൈമർ, ഡ്യൂക്ക് 250 ലാപ്പ് ടൈമർ ഉണ്ട്. നമുക്ക് റിയർ ABS ഓഫ് ചെയ്യാൻ പറ്റും. സെറ്റിങ്സിൽ പോകണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ക്വിക്ക് സെലക്ടർ, ഇതിലും ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ട് കേട്ടോ. ക്വിക്ക് ഷിഫ്റ്റർ ഇതിനകത്ത് വരുന്നുണ്ട്, ഷിഫ്റ്റ് ലൈറ്റും വരുന്നുണ്ട്, ക്ലോക്ക് ആൻഡ് ഡേറ്റ്. പിന്നെ ആവശ്യമില്ല. എക്സ്ട്രാ ഫങ്ഷൻസ് എന്താണെന്ന് നോക്കാം. ABS മോഡ് നമുക്ക് മാറ്റാൻ പറ്റും. ഓഡിയോ പ്ലെയർ, കോളർ ID, കോളർ ഇൻ,
പിന്നെ ഹെഡ്സെറ്റ്, നാവിഗേഷൻ, ഫുള്ളി പാക്ഡാണ്. ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ട്. എനിക്കൊന്ന് ട്രാക്ഷൻ കൺട്രോൾ ഒഴിച്ച് ഒരുവിധം ബാക്കി എല്ലാ കാര്യങ്ങളും ഇതിനകത്താണെന്ന് തോന്നുന്നുണ്ട്. കൊള്ളാം എന്തായാലും. പിന്നെ നമുക്ക് ഇതിൽ അഡ്ജസ്റ്റബിൾ ലിവേഴ്സും ക്ലച്ചും വരുന്നില്ല. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് ആക്ച്വലി 390ക്ക് മാത്രമാണ് അഡ്ജസ്റ്റബിൾ ക്ലച്ചും ലിവേഴ്സും വരുന്നത്.